നമസ്കാരം. കളമശ്ശേരി മുൻ ഏരിയ സെക്രട്ടറി സക്കീർ ഹുസൈൻ നടത്തിയ യാത്രകൾ ഉൾപ്പെടെ സമ്പാദിച്ച കോടികൾ ഉൾപ്പെടെ ഉള്ള വിഷയങ്ങളിലാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. സിപിഎമ്മിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ സക്കീർ ഹുസൈനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് പാർട്ടി തന്നെ ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ വസ്തുത. സക്കീർ ഹുസൈനെ നമുക്കറിയാം, കളമശ്ശേരി ഏരിയ സെക്രട്ടറി ആയിരുന്നപ്പോൾ കളമശ്ശേരി രാജാവിനെ പോലെ വാണരുളിയ ഒരു നേതാവാണ്. ലോക്ക്ഡൌൺ കാലത്ത് സ്വന്തം കാറോടിച്ചു പോയി പോലീസുകാരോട് അദ്ദേഹം തട്ടിക്കയറുന്ന കാഴ്ച ഞാൻ സക്കീർ ഹുസൈൻ കളമശ്ശേരി ഏരിയ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് ബഹളം കൂട്ടുന്നത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തെ ആദ്യം ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയിരുന്നു, പിന്നീട് തിരിച്ചെടുത്തിരുന്നു. ഈ കഥയുമൊക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷേ സിപിഎമ്മിന് ഇപ്പോൾ അനാഭിമതനായിരിക്കുന്നു സക്കീർ ഹുസൈൻ എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. സക്കീർ ഹുസൈൻ കളമശ്ശേരിയിലെ ഒരു രാജാവ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ എറണാകുളത്തെ ആൾക്കാർക്ക്, എറണാകുളം നിവാസികൾക്ക് വലിയ സംശയമൊന്നുമില്ല. കളമശ്ശേരി ഏരിയ മുൻ ഏരിയ സെക്രട്ടറി സക്കീർ ഹുസൈനും സിപിഎം മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയുമായി എന്ത് ബന്ധം എന്നുള്ള ഒരു ആലോചന കൂടി ഇപ്പോൾ വരികയാണ്, എന്നുള്ള ഒരു ചർച്ച കൂടി ഇപ്പോൾ വരികയാണ്. ബിനീഷ് കോടിയേരിയുടെ സ്വന്തം സക്കീർക്കയാണ് സക്കീർ ഹുസൈൻ. ബിനീഷ് കോടിയേരിയുമായി അഭേദ്യമായ സ്നേഹബന്ധവും ബിസിനസ് ബന്ധവും ഒക്കെ സക്കീർ ഹുസൈന് ഉണ്ടായിരുന്നു. വളരെ സ്നേഹബന്ധത്തിൽ വളരെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിരുന്നു. ബിസിനസ്സിൽ വലിയ ഒരു സഹായമായി സക്കീർ ഹുസൈൻ ബിനീഷ് കോടിയേരിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നു എന്ന കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. എന്താണ് പറയുന്നത്? സിപിഎം കളമശ്ശേരി മുൻ ഏരിയ സെക്രട്ടറി വി എ സക്കീർ ഹുസൈൻ 10 വർഷത്തിനിടെ സമ്പാദിച്ചത് കോടികളുടെ അനധികൃത സ്വത്താണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. സക്കീർ ഹുസൈനെതിരെയുള്ള അച്ചടക്ക നടപടിയിൽ സിപിഎം ജില്ലാ കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. സക്കീർ ഹുസൈനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ഇഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിവിധ വിഷയങ്ങളിൽ ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഊരാളുകൾ സൊസൈറ്റി, സി എം രവീന്ദ്രൻ, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, അതുപോലെ തന്നെ ബിനീഷ് കോടിയേരിയുടെ ബിനാമി ഇടപാടുകൾ, അതിൽ ഇതാ ഒരു പൊൻതൂവൽ കൂടി സിപിഎം തുന്നിച്ചേർത്തിരിക്കുന്നു. വി എ സക്കീർ ഹുസൈൻ എന്ന മുൻ കളമശ്ശേരി ഏരിയ സെക്രട്ടറി, സിപിഎമ്മിന്റെ അനിഷേധ്യനായ നേതാവ്, അദ്ദേഹത്തെക്കുറിച്ച് കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ടാണ് കളമശ്ശേരി സ്വദേശിയായ ഒരു വ്യക്തി പരാതി നൽകിയിരിക്കുന്നത്. സക്കീർ ഹുസൈന്റെ വിദേശ യാത്രകളിലെല്ലാം ദുരൂഹത നിലനിന്നിരുന്നു എന്നുള്ള കാര്യം പാർട്ടി തന്നെ സമ്മതിക്കുന്നു. 6 തവണയാണ് സക്കീർ ബാങ്കോക്കിലേക്ക് പോയത്. മയക്കുമരുന്ന് കേസിൽ പ്രതിയായ നമ്മുടെ ബിനീഷ് കോടിയേരിയുമായി അടുത്ത ബന്ധമുള്ള സക്കീർ ഹുസൈൻ മയക്കുമരുന്നിന്റെ കേന്ദ്രമായ ബാങ്കോക്കിലേക്ക് നടത്തിയ യാത്രകൾ എന്തിനായിരുന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്. സക്കീറിനെതിരെ 9 പ്രധാനപ്പെട്ട കണ്ടെത്തലുകളാണ് സിപിഎം അച്ചടക്ക നടപടി റിപ്പോർട്ടിലുള്ളത്. നമ്മളത് കണ്ടതാണ്. 2 സെന്റ് സ്ഥലത്തുണ്ടായിരുന്ന വീട്ടിൽ താമസിച്ചിരുന്ന സക്കീർ ഹുസൈൻ 10 വർഷത്തിനിടെ 5 വീടുകൾ വാങ്ങി, ഏതാണ്ട് കോടികൾ വിലമതിക്കുന്ന വീടുകൾ. അതുപോലെ തന്നെ 2016 നടത്തിയ വിദേശ യാത്ര പാർട്ടിയിൽ നിന്ന് സക്കീർ ഹുസൈൻ മറച്ചുവെച്ചു. പാർട്ടി ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ദുബായിലേക്കാണ് പോയതെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. പക്ഷേ പോയത് ബാങ്കോക്കിലേക്കായിരുന്നു. അപ്പം എല്ലാവരെയും, സ്വന്തം പാർട്ടിയെയും എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ നീക്കങ്ങളൊക്കെ. ഇതിനു പിന്നിൽ വലിയ കാര്യമായ ദുരൂഹത ഇപ്പോഴും അവശേഷിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ക്വട്ടേഷൻ എന്ന പേരിൽ വ്യവസായിയെ ഭീഷണിപ്പെടുത്തൽ, പ്രളയ ഫണ്ട് തട്ടിപ്പ്, അനധികൃത സ്വത്ത് സമ്പാദനം, സ്ഥലം എസ്ഐയെയും പോലീസുകാരെയും ഭീഷണിപ്പെടുത്തൽ, ലോക്ഡൌൺ ലംഘിച്ച് യാത്ര ചെയ്യുന്നതിനിടെ തടഞ്ഞ പോലീസുകാരെ ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ നിരവധി വിവാദങ്ങൾ നേരിട്ട വ്യക്തിയാണ് വി എ സക്കീർ ഹുസൈൻ എന്ന നേതാവ്. അതുപോലെ തന്നെ ബ്രാഞ്ച് സെക്രട്ടറി കെ കെ ശിവൻ നൽകിയ പരാതി സംസ്ഥാന സമിതി അംഗം സി എം ദിനേശ് മണി, ജില്ലാ സെക്രട്ടറിയേറ്റ് അംഗം പി ആർ മുരളീധരൻ എന്നിവരടങ്ങുന്ന പാർട്ടി അന്വേഷണ കമ്മീഷനാണ് ഈ വിഷയങ്ങളിലൊക്കെ തന്നെ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. സിപിഎമ്മിന് സമാന്തരമായ ഒരു അന്വേഷണ ശാഖയുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരിഹസിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിനകത്ത് ഒരു കൃത്യമായ അന്വേഷണമാണ് സിപിഎം നടത്തിയിരിക്കുന്നത് എന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിന്റെ ഈ നീക്കങ്ങളൊക്കെ തന്നെ ദുരൂഹമായിരുന്നു. ബാങ്കോക്കിലേക്കുള്ള പല കുറിയുള്ള യാത്ര, ബിനീഷ് കോടിയേരിയുമായുള്ള ബന്ധം, അതുപോലെ തന്നെ ഏതാണ്ട് 5 വീടുകൾ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ വീടുകൾ സ്വന്തമാക്കിയത്, ഇതൊക്കെ തന്നെ എവിടെ നിന്നാണ്, എങ്ങനെയാണ്, എന്തിടപാടായിരുന്നു വി എ സക്കീർ ഹുസൈൻ ഉണ്ടായിരുന്നത്? ഒരു പാർട്ടി നേതാവിന്, അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന സിപിഎമ്മിന്റെ ഒരു നേതാവിന് എങ്ങനെ ഇത്രയും പണം സമ്പാദിക്കാൻ കഴിഞ്ഞു? കുടുംബസ്വത്തുണ്ടായിരുന്നു, ചെറിയ ഒരു വീട് മാത്രമായിരുന്നു അദ്ദേഹത്തിന് കളമശ്ശേരി ഏരിയ സെക്രട്ടറിയായി അദ്ദേഹം ചുമതലയേൽക്കുമ്പോൾ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഈ 5 മഹാസൌധങ്ങളിലേക്ക് സക്കീർ ഹുസൈൻ എങ്ങനെ എത്തിപ്പെട്ടു? എന്തിനാണ് 6ഉം 7ഉം പ്രാവശ്യം ബാങ്കോക്കിലേക്ക് പോയത്? ഒരു പ്രാവശ്യം
ബാങ്കോക്കിലേക്ക് പോയത് ദുബായിലേക്ക് പോയതാണെന്ന് പറഞ്ഞ് പാർട്ടിയെ കൂടി തെറ്റിദ്ധരിപ്പിച്ചത് എന്തിനാണ്? അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരങ്ങളുടെ കൃത്യമായ രേഖകൾ എവിടെയാണ്? കൃത്യമായ സ്രോതസ്സുകൾ എവിടെയാണ്? ഇതൊക്കെ തന്നെ അന്വേഷിക്കേണ്ടതല്ലേ? ഇത് അന്വേഷിക്കുന്നതിനായിട്ടാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ വി എ സക്കീർ ഹുസൈനിലേക്കും എത്തുകയാണ് ഇ ഡി അന്വേഷണം. പാർട്ടിയുടെ ഒട്ടുമിക്ക പ്രമുഖരായ പല നേതാക്കളും ഇപ്പോഴും നിരീക്ഷണത്തിലാണ്. എന്തൊക്കെ വന്നാലും സി പി എം പാർട്ടി അംഗങ്ങളും പാർട്ടി നേതാക്കളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ഈ അനധികൃത സ്വത്ത് സമ്പാദനം, അല്ലെങ്കിൽ ഇത്തരത്തിൽ നിയമവിരുദ്ധമായ എല്ലാ കാര്യങ്ങൾക്കും ആരാണ് പിന്തുണ കൊടുക്കുന്നത്? എന്തിനാണ് പിന്തുണ കൊടുക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി സക്കീർ ഹുസൈന് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇതൊക്കെ തന്നെ അന്വേഷിക്കേണ്ടതല്ലേ? സി പി എം എന്ന പാർട്ടി ഈ തെരഞ്ഞെടുപ്പ് അനുബന്ധിച്ച് ഒരുപാട് ന്യായവാദങ്ങളുമായി ക്യാപ്സ്യൂളുകളുമായി ഒക്കെ എത്തുന്നുണ്ട്. പക്ഷേ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ ഇതാ പാർട്ടി കമ്മീഷൻ തന്നെ കണ്ടെത്തിയിരിക്കുന്നു. പോലീസോ ഇ ഡിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള നിയമ സംവിധാനങ്ങളോ അന്വേഷണ സംഘങ്ങളോ അന്വേഷിച്ചാൽ ഇതിലധികം കണ്ടെത്താനാകും എന്ന ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ പരാതി ഒക്കെ പോയിരിക്കുന്നത്. പൊതുജനങ്ങൾക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. കിരീടം വയ്ക്കാത്ത കളമശ്ശേരിയിലെ രാജാവിന്റെ ലീലാവിലാസങ്ങൾ നമ്മൾ കണ്ടു. ഇനി എന്തൊക്കെ ലീലാവിലാസങ്ങൾ പുറത്തു വരാനുണ്ട് എന്ന കാര്യം നമുക്ക് നോക്കിയിരിക്കാം. എൻഫോഴ്സ്മെന്റിന്റെ അന്വേഷണം എന്തായാലും ഉണ്ടാകും. തീർച്ചയായും ആ അന്വേഷണം കൂടി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും വി എ സക്കീർ ഹുസൈൻ എന്ന മുൻ കളമശ്ശേരി ഏരിയ സെക്രട്ടറി ആരായിരുന്നു, പാർട്ടിയുമായി ഇയാൾക്ക് എന്തായിരുന്നു ബന്ധം, പാർട്ടിയുടെ നടപടിക്രമങ്ങളുമായി ഇയാൾ ഏത് രീതിയിലാണ് സഹകരിച്ചിരുന്നത്, മറ്റു പാർട്ടി നേതാക്കൾ അതുപോലെ തന്നെ വിവിധ ഉദ്യോഗസ്ഥരുമായി അതുപോലെ തന്നെ വിദേശ ഇടപാടുകളുമായിട്ടൊക്കെ സക്കീർ ഹുസൈന് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നു, എല്ലാം നമുക്കറിയാൻ സാധിക്കും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.